അജീസ് ഫുഡ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. ഇത് വളരെ സ്പെഷ്യലാണ്. നമുക്കിതിനാവശ്യമായ ചേരുവകൾ തയ്യാറാക്കാം. തക്കാളി, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പെരിഞ്ചീരകപ്പൊടി, ഉലുവ, കുരുമുളക്, പുളി. ഇതാണ് നമുക്കിതിന് ആവശ്യം. ആദ്യം ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് മതി. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അതിൽ നമ്മൾ ഉലുവ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പില ഇടുക. പിന്നെ നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി എന്നിവ എല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. നന്നായി മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, അത്രേ ഉള്ളൂ. അതിൻ്റെ ഒരു പച്ചപ്പൊന്ന് വിടുന്നത് വരെ നന്നായി മൂക്കണ്ട. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തക്കാളി ആഡ് ചെയ്യുകയാണ്. തക്കാളി അരിയേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി അതുപോലെ തന്നെ ഒന്നും നമ്മൾ അരിയണില്ല, എല്ലാം നമ്മൾ അതുപോലെ തന്നെ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് മൂത്ത് വരിക. ഇങ്ങനെ ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ അതിലേക്ക് പൊടികൾ ഇടുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ എടുത്ത് വെച്ച് പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂൺ, അതൊക്കെ ഇട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുരുമുളകും പൊടിയല്ല, കുരുമുളക് ഉണങ്ങിയ കുരുമുളകാണ്. അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. തക്കാളിയൊക്കെ പൊട്ടിയ തക്കാളിയിലൊക്കെ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നന്നായി ഒന്ന് വരുമ്പോൾ അതിലേക്ക് പിന്നെ ഉള്ളത് പുളിയാണ്. ഒരു അല്ലി പുളി ഇടുന്നുണ്ട്. നന്നായി വഴറ്റി വന്നിട്ട് നമ്മളതിലേക്ക് ഒരല്ലി പുളി ഇട്ടു ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ അത് കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് ആ അരപ്പ് നമ്മൾ അരച്ചെടുക്കുകയാണ്. ചൂടാറിയതിന് ശേഷം വേണം ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കണം. നന്നായിട്ടൊന്ന് അരിയണം. കാരണം ഇഞ്ചിയൊക്കെ അതുപോലെയാണ്, അരിഞ്ഞതല്ല. അതുകൊണ്ട് ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ ഒരു പരുവം, നന്നായിട്ട് അരഞ്ഞൊരു പരുവാകുമ്പോൾ നമുക്കതിനെ വീണ്ടും ചട്ടിയിലേക്ക് വെച്ച് ഒന്ന് തിളപ്പിക്കണം. മീൻ ഇപ്പം നമ്മൾ ഇടുന്നില്ല. വൃത്തിയാക്കി വെച്ച മത്തിമീനാണ്. അത് നമ്മൾ ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇടുക. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മത്തിമീൻ ആഡ് ചെയ്യുകയാണ്. മത്തിമീനായതുകൊണ്ട് വലിയ താമസമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് വരും. വീണ്ടും ഒന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. തിളച്ച് വന്നു. ഇനി നമ്മളതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് ഒന്ന് തിളച്ചു. മീനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ മേലയിലൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ കറി വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചിട്ട് നമ്മളതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തിളപ്പ് വരുന്ന മൺചട്ടിയിലായതുകൊണ്ടാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേഗം എടുത്ത് വെക്കണം, കാരണം അല്ലെങ്കിൽ ഇതിൽ നിന്ന് കറി വീണ്ടും വറ്റും. അങ്ങനെ നമ്മുടെ മത്തി മുളകിട്ടത് റെഡി. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പ് സബ്സ്ക്രൈബ്